ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എത്തൊക്കെ ഉണ്ടിയാളെ ഞങ്ങളൊക്കെ വർത്താനം. അപ്പൊ നമ്മൾ ഇന്നൊരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കണ്ടിയാളെ. അപ്പൊ എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടുകാണ്ടേ നിങ്ങൾ ഇതേമാതിരിത്തെ കേക്ക് നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് ഇയാളെ. അപ്പൊ നമ്മക്ക് എന്തൊക്കെ വേണ്ടിയെന്നതിന് നോക്കാം. അപ്പൊ നമ്മളൊരു പാക്കറ്റ് ബ്രെഡ് ഇട വാങ്ങി കൊടുക്കണം കേട്ടോ. ആ ബ്രെഡ് ഇട വാങ്ങിയിട്ട് അതിനൊരു ബ്രെഡ് എടുത്തുകൊണ്ട് ഇതേമാതിരി അതിൻ്റെ വക്കൊക്കെ ഒന്ന് വെട്ടിക്കളയാണ് കേട്ടോ. ഒക്കെട് വെട്ടിക്കളഞ്ഞിക്കണ് ഒരു 10-12 ബ്രെഡ് ഞാനിങ്ങനെ ഈ കൊലത്തിലോട് വെട്ടിങ്ങാണ്ട് എടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വീപ്പിംഗ് ക്രീം എടുത്തുങ്ങാണ്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിപ്പോൾ ഇതൊക്കെ ആവശ്യമാണ് ഇയാളെ. അപ്പോൾ ഈ ബീറ്റ് ചെയ്യുമ്പോൾ ബൈക്ക് ലേസ് വാങ്ങി ലെസൻസ് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് ബീറ്റ് ചെയ്ത് ഇതിൽ കാട്ടിയിട്ടില്ല എന്നുള്ള വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ നല്ലോണം ഇങ്ങനെ ബീറ്റ് ചെയ്ത് നിൽക്കണം. എന്നാണെങ്കിൽ വോൾട്ടേജും കമ്മിയാണ്, വല്ലാതെ കട്ടായി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്ന ബോർഡുണ്ട് എടുത്തുക്കണം. എന്നിട്ട് അതിൻ്റെ നടുക്ക് ലേസം ക്രീം എടുത്ത് തേച്ചെടുത്തുങ്ങാണ്ട് ആ 4 ബ്രെഡ് കണ്ട് അതിൻ്റെ മുകളിലോട് നേരത്തിക്കണം കേട്ടോ ഈ കോലത്തിലെ. ഇപ്പം നമ്മൾ ഈ കുപ്പി കാണി തരുന്ന എന്താ ഷുഗർ സിറപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഷുഗർ സിറപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ കേക്ക് ഉണ്ടാക്കാത്ത ആൾക്കാർക്കൊന്നും ഇത് മനസ്സിലാവില്ല. അപ്പോൾ ഇയാളെ ഇത് പഞ്ചാര ഉരുക്കിയ വെള്ളമാണ് കേട്ടോ. പഞ്ചാര അടുപ്പത്തിട്ട് കണ്ട് തിളപ്പിച്ച വെള്ളമാണ്, പഞ്ചാര വെള്ളമാണ് കേട്ടോ ഇയാളെ ഈ ഷുഗർ സിറപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ കൂടെ നന്നായിട്ട് പാർന്നു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ക്രീം തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം പറഞ്ഞു കൊടുത്തോണ്ടിട്ടോ വെള്ളം നല്ല സോഫ്റ്റ് കിട്ടുന്നാൽ. ഇനി നമുക്ക് അടുത്ത ലെയർ കൂടി ഇതേ കൊലത്തിട്ട് വെച്ച് കൊടുക്കാം. ഇതുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് ഇയാളെ. നിങ്ങൾ ഈ കരുതണ മാതിരി ഒന്നും അല്ല ഈ കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്തെല്ലാം പണിയെടുക്കണം നമുക്ക് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ബ്രെഡ് ഇട കൊടുത്തുകൊണ്ട് ഈ കൊലത്തിട്ട് കാട്ടിയെടുക്കാണെങ്കിൽ എളുപ്പമുണ്ട്, ഏത് വെജ്ജാത്ത കുട്ടിയാക്കും ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ അടുത്ത ലെയറിനും വെച്ച് മൂന്നാമത്തും വെച്ച് കൊടുത്തിക്കണം കേട്ടോ. ഓരോ ലെയർ വെച്ച് കൊടുക്കുമ്പോൾ അതിമക്കൊക്കെ നമ്മൾ ഷുഗർ സിറപ്പ് നല്ലോണം പറഞ്ഞു കൊടുക്കണം കേട്ടോ. നല്ലോണം നല്ല സോഫ്റ്റായി കിട്ടി, അതിനും വേണ്ടിയിട്ടാണ് ഈ ഷുഗർ സിറപ്പ് പറഞ്ഞത്. നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അത് എല്ലാം ഇതിൻ്റെ മുകൾക്കിട്ട് പറഞ്ഞു കൊടുത്തിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടി ക്രീം തേക്കാണ്ട്. അപ്പോൾ നിമക്ക് ഈ 12 ബ്രെഡ് നിമക്ക് ആക്കിയിട്ട് അങ്ങനെ 3 ലെയറാക്കിങ്ങാണ്ട് വെച്ചു കേട്ടോ. ഞാൻ കണ്ടില്ലേ എല്ലാതും ഇതേ കൊലത്തിനോട് വെച്ചെടുത്തുക്കണ്. അങ്ങനെ ഷുഗർ സിറപ്പിട്ട് പാർന്നു കൊടുക്കുന്നുണ്ട്. ഈ കൊലത്തിനോട് പാർന്നു കൊടുത്ത് റെഡിയാക്കിങ്ങാണ്ട് ഞാൻ അതിൻ്റെ മുകളിൽ ഫുള്ള് ക്രീമാണ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ക്രീമിണിയാളെ കുറച്ചുള്ളതിനിപ്പോൾ ഇവിടെ ഇഞ്ചെടുത്തൊക്കെ കഴിഞ്ഞിക്കണ്. ഇത് ഇടക്കൊക്കെ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കിയതിനല്ല പണി. അപ്പോൾ കൊടുന്നുവെച്ച ക്രീം കഴിഞ്ഞിക്കണം. ഇനിയിപ്പോൾ ഏതായാലും ഇല്ല ക്രീം കൊണ്ട് ഈ കൊലത്തിനോട് ആക്കിയെടുത്തേക്കാണ് കേട്ടോ നമ്മളേ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ പൂക്കൾ വരക്കാനൊന്നും ഇപ്പോൾ ഇത് തികയില്ല. കേൾക്കുമ്പോൾ പൂക്കളൊക്കെ ഉണ്ടാവില്ല, ഡെക്കറേറ്റ് പൂക്കളൊക്കെ ഇങ്ങനെ വരച്ചങ്ങാണ്ട് നിങ്ങൾ കണ്ടിട്ടില്ല, എല്ലാം ചൊറുക്കൂട്ടും. ഫൈനലെ ക്രീമൊന്നും ഇതിലില്ല. അപ്പോൾ നമ്മൾ ഇനി എന്ത് കാട്ടുകയാണ്, ഈ ക്രീം തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തു കൂടെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ ഇയാളെ. അപ്പോൾ നമ്മളിത് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ആ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ബിസ്മി ചെന്ന്, നമ്മളെ പെരിന്തൽമണ്ണ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ബിസ്മിയിലില്ലേ, അവിടുന്ന് ഒരു കാർഡ് കിട്ടുമല്ലോ നമുക്ക്. ആ കാർഡാട്ടോ നമ്മൾ എടുത്തുക്കണ്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ATM കാർഡോ അങ്ങനെയല്ല ഏതെങ്കിലും കാർഡ് എടുത്താൽ മതി. ഇതേ കൊലത്തിലില്ല, നല്ല സുഖമാണ് ഇങ്ങനെ ക്രീമൊക്കെ ഇതിമ വെച്ച് തേക്കാൻ. കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും എടുക്കലുണ്ട് എല്ലാ കേൾക്കുമ്പോഴും ശരിയാക്കി എടുക്കാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഞാൻ അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ എന്താ എടുത്തിക്കണെന്നോ, ചോക്ലേറ്റിൻ്റെ കട്ടയിട്ടുണ്ടെങ്കിൽ ഇത് ഒരു വലിയൊരു കട്ടട് വാങ്ങി വെക്കും. എന്നിട്ട് ഇങ്ങനെ ആവശ്യത്തിന് ചുരണ്ടിയെടുക്കും, കേക്കിൻ്റെ മുളക്കിടും. എന്നിട്ട് അത് ഫ്രിഡ്ജിക്ക് ഇങ്ങനെ ഇതേ കവറിലിട്ടുങ്ങാണ്ട് എടുത്തൊരു വെക്കലാണ് ഞാൻ. നല്ല തണുത്തിട്ടാണ് ആ വെള്ള കളറൊക്കെ ഐസ് ആയിക്കണം. അപ്പോൾ ഇയാളെ ഇത്രയും മതി കേട്ടോ, ഇത്രയും ചുരണ്ടിയത് എടുത്തത് മതി. ഇനി നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ ഇതാണ് അതിൻ്റെ മുകൾക്ക്. അപ്പോൾ അവിടെ ഒരു മഞ്ചുമുട്ടായി ഉണ്ട് കേട്ടോ, മഞ്ചുമുട്ടായിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതുകൂടി ഇതിൻ്റെ മുകളിൽ ഒന്ന് ചുരണ്ടി എടുക്കണുണ്ട്, ആ പൊടിയും കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ മഞ്ചുമുട്ടായി എന്നെ വായിക്കണമെന്നൊന്നുമില്ല കേട്ടോ ഇയാളെ. നിങ്ങളടുത്ത് ബൂസ്റ്റും പൊടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓർലിക്സും പൊടിയോ അല്ലെങ്കിൽ പാൽപ്പൊടി എന്തെങ്കിലുമൊക്കെ ഇട്ടെടുത്ത് വെതറി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആയാലും രസം ഉണ്ടാവും. അപ്പം ഈ കൊലത്തിലും കൂടെ റെഡിയാക്കി എടുത്തുക്കണ്ടോ. അപ്പോൾ നമ്മളതിനൊരു ടിഷ്യൂ പേപ്പറിൻ്റെ പെട്ടി എടുത്തുക്കണം, അതിനൊരു ടിഷ്യൂ പേപ്പർ ഊരി എടുത്തുങ്ങാണ്ടേ. ഇതിപ്പോൾ എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ, ഈ കൊലത്തിനൊരു തുടച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ തേച്ചതൊക്കെ അതിൻ്റെ അതിമ കൂടെ ഇങ്ങനെ ചാടിയിട്ടുണ്ടാകും ആ ഓടുമ്പോൾ കൂടെ. അപ്പോൾ അതൊക്കെ ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒരു തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഏത് കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഈ കൊലത്തിൽ ചെയ്യണം, എന്നാലുള്ള വൃത്തിയും എടുപ്പുണ്ടാകുള്ളൂ.
അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഈ ടിഷ്യൂ പേപ്പർ തന്നെ വായിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളിത് നല്ലൊരു വൃത്തിയിൽ തുണിക്കണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയാലും മതി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ചൊറുക്കൂട്ടി കൊടുക്കട്ടോ. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ ചോക്ലേറ്റിൻ്റെ പൊടിൻ്റെ അല്ല, അതാണ് ഇപ്പോൾ ഈ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ സൈഡിൽ കൂടെ ഈ കോലത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നടുക്ക് മഞ്ഞമുട്ടായി പൊടിച്ചതും അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കോലത്തിലോട്ടാക്കിയെടുക്കുകയാണ്, കണ്ടില്ലേ. അപ്പം ഇയാളെ എല്ലാ കൂട്ടുകാരോട് ഇച്ചൊരു പറയാനുള്ളത് എന്താണോ, വീഡിയോ കണ്ടുങ്ങാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഓരോക്കെ ഒന്ന് വീഡിയോ കണ്ടുങ്ങാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടിട്ടോ, വാട്സപ്പ് കൂടി ഒക്കെ ഒന്നേ. അപ്പോൾ പിന്നെ ഓലൊക്കെ ഒന്ന് കണ്ടോട്ടെ, ഓർക്കൊക്കെ ഉണ്ടാക്കാറാണ് അപ്പോൾ ഈ കോലത്തിൽ. ഇതിപ്പോൾ എല്ലാവരും ഇത് പഠിച്ചിട്ട് തന്നെ ഒന്ന് മട ഇത് എളുപ്പണ്ട് ഉണ്ടാക്കാൻ നല്ല ചാതുണ്ട്. അപ്പോൾ ഞാൻ വേറെ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് അയച്ചെങ്കിൽ ഈ പൊടിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ എന്താ ചോക്ലേറ്റും പൊടിയും മുട്ടായി പൊടിയും ഒക്കെ ചാടിയതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ലെവലാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ കുറച്ച് ചിപ്സ് വാങ്ങിക്കണം, കണ്ടില്ലേ, വൈറ്റ് ചിപ്സേ. അപ്പോൾ ഇത് അതിമ്മ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാൻ പീടിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ മുത്തുകളൊക്കെ ഞാൻ പീടിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കലും വെതിറി കൊടുക്കലും വെച്ച് കൊടുക്കലൊക്കെ ചെയ്യലുണ്ട്. സാധാരണ ഞാൻ ഇടക്കൊക്കെ കേക്ക് ഉണ്ടാക്കിങ്ങാണ്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ തോണി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബ്രെഡ് കൊണ്ട് എളുപ്പമുണ്ടല്ലോ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ. മറ്റേ ബേക്ക് ഇത് കണ്ടും ഒക്കെ കത്തിച്ച് കത്തിച്ചിട്ടും ഒക്കെ കരിയാടല്ലേ. ഈ ഇതിപ്പോൾ ഏത് വെജാത്തവർക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുക, നല്ല ചാതും ഉണ്ടാവും ഉണ്ണിയാളെ. ആർക്കും ഉണ്ടാക്കാത്. ഇപ്പോൾ കണ്ടില്ല എന്തോ ഒരു ചൊറുക്കുണ്ട്. ഈ ചൊറുക്ക് പോലെ തന്നെയാണ് ഉണ്ണിയാളെ, നല്ല ചാതാണ്. ഇതിപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം കൊണ്ടൊക്കെ പൂക്കളൊക്കെ വരക്കുകയാണെങ്കിൽ ഇതിലേറെ ചൊറുക്കുണ്ടാവും. ഇതിപ്പോൾ ബ്രെഡാന്ന് തോന്നണം എന്നല്ലല്ലോ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി വെക്കണം, മറക്കരുതിട്ട് ഉണ്ണിയാളെ. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം, കട്ട് ചെയ്ത് കണ്ടൊന്ന് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണും ചോദിച്ചാൽ നല്ല സോഫ്റ്റ് ഉണ്ടേ, കണ്ടില്ലേ. തിന്നാൽ നല്ല രസമുണ്ടേനു. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കുന്നു, നല്ല ചാതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കോണ്ടേ. അപ്പോൾ നമ്മളെ വീട് ഇന്നത്തെ ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വെല്ലുമ്മ തൊടണം, ഓളുമ്മ നിൽക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ദിവസം വരുന്നത്. അസ്സലാമു അലൈക്കും.